ഇത് നമ്മൾ കാണുന്നത് CNC ടെക്നോളജി യൂസ് ചെയ്ത് കട്ട് ചെയ്ത നമ്മുടെ ഡിസൈൻ മാർബിൾ കൊണ്ടുള്ള ഡിസൈനാണ് കാണുന്നത്. വലിയ ഡിസൈനാണ്. ഒരു 12 മീറ്റർ ലെങ്ത്തും വിഡ്ത്ത് ഏകദേശം ഒരു 8 മീറ്ററും വരുന്ന ഡിസൈനാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന ബോർഡർ പീസുകളാണ്. അതിൻ്റെ അടിയിൽ ഒരു സ്പേസ് കാണുന്നുണ്ട്. അത് നല്ല സ്ക്വയർ പീസുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ഇതിൽ പ്രീലേ ചെയ്തിട്ടില്ല. ഇത് എങ്ങനെ എടുക്കുന്നത് വെക്കുന്നത് എന്നൊക്കെയാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. ഇതുപോലെ ഓരോ പീസും വളരെ കെയർഫുള്ളായിട്ട് എടുത്തിട്ട് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയ വുഡ് കൊണ്ട് തയ്യാറാക്കിയ ഇവിടെ ലോഡ് ചെയ്യാനായിട്ട് തയ്യാറാക്കിയ ഒരു പാലറ്റ് എന്ന് പറയും, അതാണത്. അവർ ഓരോ പീസുകളും വളരെ ശ്രദ്ധയോടെ എടുക്കും. കാരണം പൊട്ടാൻ പറ്റില്ല, സ്ക്രാച്ച് ഒന്നും വീഴാൻ പറ്റില്ല. അതുപോലെ തന്നെ ജോയിൻ ചെയ്ത പീസുകളെ ഗ്ലൂ വെച്ചാണ്ട് അപ്പോൾ ആ ജോയിൻ്റ് ഒന്നും പോരാനും പറ്റത്തില്ല. അപ്പോൾ അതുപോലെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 പീസുകളും പോളിഷും തമ്മിലാണ് വെക്കുക. അതിൻ്റെ ഇടയിൽ സെപ്പറേറ്റ് ചെയ്യാൻ ഒരു കാർബൺ പേപ്പറോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ച് അത് സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. ക്വയറ്റ് നാച്ചുറലായിട്ടാണ്, അല്ലാതെ നമ്മുടെ വേറെ പ്ലാസ്റ്റിക് ഒന്നും അതിൻ്റെ ഇടയിൽ യൂസ് ചെയ്യാറില്ല. ഇത് കാർബോർഡാണ് താഴെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർബോർഡ് എന്താണെന്ന് വെച്ചാൽ അത് ലോഡ് ചെയ്യുന്ന സമയത്ത് വണ്ടിയിൽ പോകുമ്പോൾ അതിന് ബാക്കിൽ അല്ലെങ്കിൽ സൈഡിലൊന്നും സ്ക്രാച്ച് വീഴാതിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതാണ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പോളിഷും തമ്മിൽ വെച്ചിട്ട് 2 പീസും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ ഒരു പ്രൊഫഷണൽ ലുക്കും അതുപോലെ സേഫ്റ്റിക്കും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ പീസുകളും എടുത്തു കഴിഞ്ഞാൽ എത്ര പീസാണോ നമ്മൾ എടുത്തത് അത് നല്ല വൃത്തിയായി നൈലോൺ റോൾ കൊണ്ട് ചുറ്റിയിട്ട് അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും എല്ലാം ചുറ്റിയിട്ട് ഇതുപോലെ ഇതിനുള്ളിൽ ഏതൊക്കെ പീസുകളാണ് വരുന്നതെന്ന് നമ്മളിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും കസ്റ്റമറിന്. ഇപ്പോൾ ഏകദേശം അവർ ആ വലിയ പീസുകൾ എടുത്തിട്ടുണ്ട്. അതിൻ്റേതായ പകുതി ലാസ്റ്റ് പീസല്ല, ഹാഫ് പീസ് എടുത്തു കഴിഞ്ഞു, പകുതി അവരെടുത്തു കഴിഞ്ഞു. ഇനിയുള്ളത് കുറച്ചുകൂടി ഉണ്ട്. വളരെ കെയർഫുള്ളായിട്ടാണ് എടുക്കേണ്ടത്. കാരണം പൊക്കിയാൽ പിന്നെ താഴത്തോട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളരെ കെയർഫുള്ളായി നല്ല പവർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് സാധാരണ. അപ്പോൾ ഇതും ഏകദേശം പകുതി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പീസ് കൂടി വെച്ചിട്ട് അത് പാലറ്റ് ബൈൻഡ് ചെയ്യണം. ബൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നൈലോൺ ഇതുപോലെ ചുറ്റിയിട്ട് അതിൻ്റെ ബാക്കിൽ ഏതാണ് പീസ് എന്നുള്ളത് ഇതിനും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് വാട്ടർ ജെറ്റിൻ്റെ വർക്ക്.